ഒരു രാത്രിയിൽ അലീന ഒരു ഹോട്ടൽ മുറിയിൽ കിടന്നുറങ്ങുകയായിരുന്നു. പെട്ടെന്ന് അവൾ ഒരു ശബ്ദം തന്റെ മുറിക്കുള്ളിൽ നിന്നും കേട്ടു. അവൾ കണ്ണു തുറന്നു നോക്കിയപ്പോൾ ചുറ്റിലും ഇരുട്ട്. കുറച്ചകലെയുള്ള അലമാരയ്ക്കുള്ളിൽ നിന്നും തന്റെ ഡയമണ്ട് നെക്ലേസ് എടുത്തുകൊണ്ടോടുന്ന ഒരു കള്ളന്റെ രൂപം മാത്രമാണ് അലീനയ്ക്ക് കാണാൻ കഴിഞ്ഞത്. ഉടൻ തന്നെ അലീന ആ ഹോട്ടലിലെ റൂം ബോയിയെ വിളിച്ചു. റൂം ബോയ് ചോദിച്ചു എന്താണ് കാര്യം. അലീന നടന്നതെല്ലാം അവനോടായി പറഞ്ഞു. ഉടൻ തന്നെ അവൻ ഡിറ്റക്റ്റീവ് സ്മിത്തിനെ വിളിച്ച് വിവരം അറിയിച്ചു. 5 മിനിറ്റിനുള്ളിൽ സ്മിത്ത് അവിടെ എത്തി അന്വേഷണം ആരംഭിച്ചു. അലീന സ്മിത്തിനോടായി പറഞ്ഞു, ഞാൻ അവന്റെ മുഖമൊന്നും കണ്ടിട്ടില്ല, ചെറിയൊരു നിഴൽ പോലെയാണ് എനിക്കവനെ കാണാൻ കഴിഞ്ഞത്. ഡിറ്റക്റ്റീവ് സ്മിത്ത് അവിടെയുള്ള CCTV ദൃശ്യം പരിശോധിക്കുവാൻ ആരംഭിച്ചു. അതിൽ നിന്നും ഐഡന്റിഫൈ ചെയ്യാൻ കഴിയാത്ത ഒരു രൂപം മാത്രമാണ് അവർക്ക് ലഭിച്ചത്. ഡിറ്റക്റ്റീവ് സ്മിത്തിന്റെ കൈവശം ആ ആഴ്ചയിൽ ജയിലിൽ നിന്നും റിലീസായ 6 പേരുടെ ചിത്രമുണ്ടായിരുന്നു. സ്മിത്ത് അതുമായി ഈ രൂപസാദൃശ്യത്തെ ഒത്തുനോക്കി. അതിൽ നിന്നും ആ മോഷ്ടാവിനെ കണ്ടെത്തി. ഇതിൽ ആരാണ് ആ മോഷ്ടാവ്? ഉത്തരം പറയുവാൻ നിങ്ങൾക്ക് 10 സെക്കൻഡ് സമയമുണ്ട്. നിങ്ങളുടെ ഉത്തരങ്ങൾ താഴെയുള്ള കമന്റ് ബോക്സിൽ 1 എന്ന് ടൈപ്പ് ചെയ്തിട്ട് രേഖപ്പെടുത്തു. ഉത്തരം കണ്ടെത്തിയു. ശരിയായ ഉത്തരം കണ്ടെത്തിയ എല്ലാ കൂട്ടുകാർക്കും അഭിനന്ദനങ്ങൾ. 1-ന്റെ മീശ താഴ്ന്നാണ് ഇരിക്കുന്നത്. 2-ന്റെ മീശ അല്പം ചെറുതാണ്. 3-ന്റെ തലമുടി ആ രൂപവുമായി മാച്ചാകില്ല. 4-ന്റെയും തലമുടിയും കൺപുരികവും മാച്ചാകില്ല. 6-ന്റെ തലമുടി മാച്ചാകില്ല. സോ 5-നാണ് ആ മോഷ്ടാവ്. ഓക്കെ ഗൈസ്, ഇനി 2-ാമത്തെ ചോദ്യം. നഗരത്തിലെ ഒരു വലിയ കൊടീശനായിരുന്നു മൈക്കിൾ. ഒരു ദിവസം ഒരു വലിയ പാർട്ടിക്കൊടുവിൽ അവനെ ബാത്റൂമിന്റെ ഉള്ളിൽ കൊല ചെയ്യപ്പെട്ട് കിടക്കുന്നത് കണ്ടെത്തിയ അവന്റെ സഹോദരി ലോറ ആ നാട്ടിലെ പോലീസ് സ്റ്റേഷനിൽ വിളിച്ച് വിവരം അറിയിച്ചു. വിവരമറിഞ്ഞ് ഡിറ്റക്റ്റീവ് ടോംസ് അവിടെ എത്തി എന്താണ് സംഭവിച്ചത് എന്ന് ലോറയോടായി ചോദിച്ചു. ലോറ പറയാൻ തുടങ്ങി, അദ്ദേഹം ഇന്ന് ഒരുപാട് മദ്യപിച്ചിരുന്നു. ഒന്ന് ഫ്രഷ് ആകുവാൻ വേണ്ടിയാണ് ബാത്റൂമിൽ പോയത്. കുറച്ചു കഴിഞ്ഞപ്പോൾ ഞാനൊരു ശബ്ദം കേട്ടു. അതെന്താണെന്ന് ചെക്ക് ചെയ്യുവാൻ വേണ്ടി ഞാൻ വാതിൽ തുറന്നതും ഫ്ലോറിൽ കിടക്കുന്ന ചേട്ടനെയാണ് ഞാൻ കാണുന്നത്. ബാത്റൂമിന്റെ ഉള്ളിൽ ഞാൻ മുഴുവനും നോക്കി, പക്ഷേ മറ്റാരും അതിനകത്തുണ്ടായിരുന്നില്ല. എനിക്ക് തോന്നുന്നത് ചേട്ടൻ സ്ലിപ്പായി അദ്ദേഹത്തിന്റെ തല ഈ സിങ്കിൽ ഇടിച്ചതായിരിക്കും. എന്നാൽ ഡിറ്റക്റ്റീവ് ടോംസ് ലോറയെ സംശയാസ്പദമായി അറസ്റ്റ് ചെയ്തു. എന്തായിരിക്കും സ്മിത്ത് അവളെ അറസ്റ്റ് ചെയ്യുവാൻ കാരണം? ഉത്തരം പറയുവാൻ നിങ്ങൾക്ക് 10 സെക്കൻഡ് സമയമുണ്ട്. നിങ്ങളുടെ ഉത്തരങ്ങൾ താഴെയുള്ള കമന്റ് ബോക്സിൽ 2 എന്ന് ടൈപ്പ് ചെയ്തിട്ട് രേഖപ്പെടുത്തു. ഉത്തരം കണ്ടെത്തിയോ? ശരിയായ ഉത്തരം കണ്ടെത്തിയ എല്ലാ കൂട്ടുകാർക്കും അഭിനന്ദനങ്ങൾ. ആ ബാത്റൂമിന്റെ ഉള്ളിലെ സിങ്ക് ഒരു വശത്തും മൈക്കിൾ കിടക്കുന്നത് അവിടെ നിന്നും കുറച്ചു മാറിയുമാണ്. ഒരു പക്ഷേ സിങ്കിൽ തലയിടിച്ചാണ് അത് സംഭവിച്ചിരുന്നത് എങ്കിൽ മൈക്കിൾ അതിനടുത്തായിട്ടാണ് വീഴേണ്ടത്. മാത്രമല്ല അവൻ കിടക്കുന്നത് പുറകിൽ നിന്നാരോ തലക്കടിച്ച് വീഴ്ത്തിയതുപോലുണ്ട്. ഓക്കെ ഗൈസ്, ഇനി 3-ാമത്തെ ചോദ്യം. നഗരത്തിൽ പുതുതായി തുടങ്ങിയ ഒരു സീറ്റ് ഷോപ്പിന്റെ പരസ്യം എന്നോണം അതിന്റെ ഉടമസ്ഥർ ആ നഗരത്തിലെ ജനങ്ങൾക്ക് ഒരു ഓഫർ നൽകി. തന്റെ കടയിൽ മാത്രം ലഭിക്കുന്ന 3 ചോക്ലേറ്റ് കവർ നൽകിയാൽ 1 ചോക്ലേറ്റ് ബാർ ലഭിക്കും എന്നായിരുന്നു ആ പ്രചരണം. വിവരമറിഞ്ഞ് കിട്ടു ആകെ തുള്ളിച്ചാടി. അവൻ ആ നഗരത്തിലെ മുക്കും മൂലയും ആ ചോക്ലേറ്റ് കവറിനായി അലഞ്ഞു നടന്നു. അവനാണെങ്കിൽ 10 ചോക്ലേറ്റ് ബാർ കഴിക്കണം. അങ്ങനെയെങ്കിൽ അവൻ എത്ര ചോക്ലേറ്റ് കവർ ശേഖരിക്കണം? ഉത്തരം പറയുവാൻ നിങ്ങൾക്ക് 10 സെക്കൻഡ് സമയമുണ്ട്. നിങ്ങളുടെ ഉത്തരങ്ങൾ താഴെയുള്ള കമന്റ് ബോക്സിൽ 3 എന്ന് ടൈപ്പ് ചെയ്തിട്ട് രേഖപ്പെടുത്തു. ഉത്തരം കണ്ടെത്തിയോ? ശരിയായ ഉത്തരം കണ്ടെത്തിയ എല്ലാ കൂട്ടുകാർക്കും അഭിനന്ദനങ്ങൾ. ഇട്ടു 21 ചോക്ലേറ്റ് കവർ ശേഖരിച്ചാൽ 10 ചോക്ലേറ്റ് ബാർ അവന് വാങ്ങുവാൻ കഴിയും. 21 ചോക്ലേറ്റ് കവർ കൊടുക്കുമ്പോൾ കിട്ടുവിന് 7 ചോക്ലേറ്റുകൾ കിട്ടും. ആ 7 ചോക്ലേറ്റും കഴിച്ചതിനു ശേഷം അതിലെ 6 കവർ നൽകുമ്പോൾ 2 ചോക്ലേറ്റ് കൂടി കിട്ടും. ആ 2 ചോക്ലേറ്റിന്റെ കവറും നേരത്തെ ഉണ്ടായിരുന്ന 7 കവറുകളിൽ ബാക്കിയുണ്ടായിരുന്ന 1 കവറും കൂടി ആഡ് ചെയ്യുമ്പോൾ കിട്ടുവിന് 10-ാമത്തെ ചോക്ലേറ്റും കിട്ടും. ഓക്കെ ഗൈസ്, ഇനി 4-ാമത്തെ ചോദ്യം.
ഒരിക്കൽ ഡാനിയെ ആ നാട്ടിലെ സെൻട്രൽ പാർക്കിൽ കൊല ചെയ്യപ്പെട്ട് കിടക്കുന്നതായി കണ്ടെത്തി. വിവരമറിഞ്ഞ് ഡിറ്റക്റ്റീവ് ഗോൺസാൽവസ് സംഭവ സ്ഥലത്ത് എത്തി പരിശോധനകൾ ആരംഭിച്ചു. പരിശോധനയിൽ നിന്ന് ഡാനിയുടെ അടുത്തുനിന്നായി ഒരു മൊബൈൽ ഫോൺ ഡിറ്റക്റ്റീവ് കണ്ടെത്തി. ഡിറ്റക്റ്റീവ് അതിന്റെ ലോക്ക് തുറന്ന് ആ ഫോണിന്റെ കോൾ ഹിസ്റ്ററി പരിശോധിച്ചു. ഇന്ന് രാവിലെ വിളിച്ച 4 പേരെ ഡിറ്റക്റ്റീവ് പ്രതിപട്ടികയിൽ ചേർത്തു. അമാൻഡ, ജെയിംസ്, മേരി, അലക്സ് എന്നിവരായിരുന്നു ആ 4 പേർ. പിന്നെയും ഡിറ്റക്റ്റീവ് അവിടമാകി പരിശോധിക്കുന്ന സമയത്ത് ചോര കണ്ട് എന്തോ എഴുതിയിരിക്കുന്നത് ശ്രദ്ധയിൽപ്പെട്ടു. കൊലയാളിയെക്കുറിച്ചുള്ള സൂചന ഈ എഴുതിയിരിക്കുന്നതിൽ ഉണ്ടെന്ന് ഡിറ്റക്റ്റീവിന് മനസ്സിലായി. അങ്ങനെയെങ്കിൽ നിങ്ങൾക്ക് പറയാമോ ആരാണ് ഡാനിയെ കൊന്നത് എന്ന്? ഉത്തരം പറയുവാൻ നിങ്ങൾക്ക് 10 സെക്കൻഡ് സമയമുണ്ട്. നിങ്ങളുടെ ഉത്തരങ്ങൾ താഴെയുള്ള കമന്റ് ബോക്സിൽ 4 എന്ന് ടൈപ്പ് ചെയ്തിട്ട് രേഖപ്പെടുത്തൂ. ഉത്തരം കണ്ടെത്തിയോ? ശരിയായ ഉത്തരം കണ്ടെത്തിയ എല്ലാ കൂട്ടുകാർക്കും അഭിനന്ദനങ്ങൾ. ഈ ക്ലൂ പ്രകാരം കെയിൽ നിന്നും 1 കുറച്ചാൽ ജെ കിട്ടും, ബിയിൽ നിന്നും 1 കുറച്ചാൽ എ കിട്ടും, എന്നിൽ നിന്നും 1 കുറച്ചാൽ എം കിട്ടും, എഫിൽ നിന്നും 1 കുറച്ചാൽ ഇ കിട്ടും, ടിയിൽ നിന്നും 1 കുറച്ചാൽ എസ് കിട്ടും. ഇതെല്ലാം ചേർത്ത് വായിച്ചാൽ ജെയിംസ് എന്ന് കിട്ടും. സോ ജെയിംസ് ആണ് കൊലയാളി. ഓക്കെ ഗൈസ്, 5-ാമത്തെ ചോദ്യം. ജെന്നിഫർ ആ നാട്ടിലെ പ്രശസ്തിയായ ഒരു റോക്ക് സിംഗർ ആയിരുന്നു. അവളുടെ പാട്ടുകൾ മനോഹരമായിരുന്നു എങ്കിലും അവൾ മദ്യത്തിനും ഡ്രഗിനും അടിമയായിരുന്നു എന്ന് എല്ലാവർക്കും അറിയാമായിരുന്നു. ഒരിക്കൽ ഒരു പ്രോഗ്രാമിന് മുൻപ് അവൾ താമസിച്ചിരുന്ന ഹോട്ടൽ മുറിയിൽ അവൾ കൊല ചെയ്യപ്പെട്ട് കിടക്കുന്നതായി വിവരം ലഭിച്ചതിനെ തുടർന്ന് പോലീസ് അവിടെ എത്തി പരിശോധനകൾ ആരംഭിച്ചു. അവളെ തന്നെ സ്വയം വെടിവെച്ച് ആത്മഹത്യ ചെയ്തതാകാം എന്ന പ്രാഥമിക നിഗമനത്തിൽ അവരെത്തി. മാത്രമല്ല അവളുടെ കയ്യിൽ നിന്നും ഒരു ആത്മഹത്യക്കുറിപ്പും ഒരു ഒഴിഞ്ഞ വിസ്കിയുടെ കുപ്പിയും പോലീസ് കണ്ടെടുത്തു. എന്നാൽ അവിടെ നിന്നും തോക്ക് കണ്ടെത്തുവാൻ അവർക്ക് കഴിഞ്ഞില്ല. തുടർന്ന് നടത്തിയ പോലീസ് അന്വേഷണത്തിൽ പോലീസ് സംശയാസ്പദമായി 3 പേരെ കണ്ടെത്തി. പോലീസ് അവരെ സ്റ്റേഷനിൽ കൊണ്ടുവന്ന് ചോദ്യം ചെയ്യുവാൻ ആരംഭിച്ചു. 1-ാമനായ ജെന്നിഫറിന്റെ കാമുകൻ ഡാൻ പറഞ്ഞത് ഇപ്രകാരമായിരുന്നു: കഴിഞ്ഞ 2 ആഴ്ചയായി ഞാൻ എന്റെ ബിസിനസ് ആവശ്യങ്ങൾക്കായി കാനഡയിലായിരുന്നു. ഇന്നലെയും ഞങ്ങൾ സ്കൈപ്പ് വഴി സംസാരിച്ചിരുന്നു. ഞാൻ ഇന്ന് അവളുടെ പ്രോഗ്രാം കാണുവാൻ അവിടെ ഉണ്ടാകുമെന്നും വാക്കു നൽകിയിട്ടുണ്ടായിരുന്നു. പക്ഷെ പ്രോഗ്രാമിന് മുൻപ് അവൾ പോയി. ഇതൊരു ആത്മഹത്യയാണെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം ജീവിതത്തിൽ നിന്നും ഒളിച്ചോടുന്നവനെ എന്നും അവൾക്കൊരു പുച്ഛമായിരുന്നു. അവളുടെ ട്രൂപ്പിലെ ബാക്കപ്പ് സിംഗർ ആയിരുന്ന സാറയുമായി ഒരുപാട് പ്രശ്നങ്ങൾ അവൾക്കുണ്ടായിരുന്നു. 2-ാമത്തെയാളായ ജെന്നിഫറിന്റെ മാനേജർ മോണ പറഞ്ഞത് ഇപ്രകാരമായിരുന്നു: ഇത് തീർച്ചയായും അവളുടെ കാമുകൻ തന്നെയാകും ചെയ്തത്. ജെന്നിഫറിന്റെ ഫാനിനെ കണ്ട് അവന് അവളോട് ഒരുപാട് അസൂയ ഉണ്ടായിരുന്നു. പക്ഷെ മരണം നടന്ന ദിവസം ഞാൻ ജെന്നിഫർ മാഡത്തിനെ കണ്ടിരുന്നില്ല. രാവിലെ മാഡത്തിന് ഹോട്ടൽ മുറിയുടെ താക്കോൽ നൽകിയതിനു ശേഷം ഞാൻ അവിടെ നിന്നും പ്രോഗ്രാമിന്റെ അറേഞ്ച്മെന്റുകൾ ചെയ്യാനുള്ള തിരക്കിലായിരുന്നു. 3-ാമത്തെയാളായ അവരുടെ ടീമിലെ ബാക്കപ്പ് സിംഗർ ആയിരുന്ന സാറ പറഞ്ഞത് ഇപ്രകാരമായിരുന്നു: ഞാനൊരു ബാക്കപ്പ് സിംഗർ ആണെങ്കിൽ പോലും എനിക്ക് മാന്യമായ പ്രതിഫലം ജെന്നിഫർ തന്നിരുന്നില്ല. അതിന്റെ പേരിൽ ഞങ്ങൾ ഒരുപാട് വഴക്കുകൾ നടത്തിയിട്ടുണ്ട്. പക്ഷേ അവളെ കൊല്ലാൻ തരത്തിലുള്ള പകയൊന്നും എന്റെ ഉള്ളിലില്ല. വിവരമെല്ലാം കേട്ടതിനു ശേഷം പോലീസ് ജെന്നിഫറിന്റെ കൊലയാളിയെ കണ്ടെത്തി. ഇവരിൽ ആരാണ് ജെന്നിഫറിന്റെ കൊലയാളി? ഉത്തരം പറയുവാൻ നിങ്ങൾക്ക് 10 സെക്കൻഡ് സമയമുണ്ട്. നിങ്ങളുടെ ഉത്തരങ്ങൾ താഴെയുള്ള കമന്റ് ബോക്സിൽ 5 എന്ന് ടൈപ്പ് ചെയ്തിട്ട് രേഖപ്പെടുത്തൂ. ഉത്തരം കണ്ടെത്തിയോ? ശരിയായ ഉത്തരം കണ്ടെത്തിയ എല്ലാ കൂട്ടുകാർക്കും അഭിനന്ദനങ്ങൾ. 2-ാമത്തെയാളായ ജെന്നിഫറിന്റെ മാനേജർ തന്നെയാണ് കൊലയാളി. കാരണം മരണം നടന്ന ദിവസം അവൾ ജെന്നിഫറിന്റെ മുറിയിൽ പോയിട്ടില്ല എന്നാണ് പറഞ്ഞത്. എന്നാൽ എങ്ങനെയാണ് അവളുടെ ഡ്രസ്സിന്റെ ഒരു ബട്ടൺസ് ജെന്നിഫറിന്റെ മുറിക്കുള്ളിൽ എത്തിയത്? ഓക്കെ ഗൈസ്, ഇന്നത്തെ വീഡിയോയുടെ അവസാനത്തെ ചോദ്യം: നഗരത്തിലെ ഒരു റെസ്റ്റോറന്റിൽ ഒരു കൊലപാതകം നടന്നു. ആ റെസ്റ്റോറന്റിലെ ജോലിക്കാരികളിൽ ആരോ ഒരാളാണ് കൊല നടത്തിയത് എന്ന് പോലീസിന്റെ അന്വേഷണത്തിൽ തെളിഞ്ഞു. പോലീസ് അവരെ 3 പേരെയും ഒരുമിച്ച് വിളിച്ച് ചോദ്യം ചെയ്യുവാൻ ആരംഭിച്ചു. ചോദ്യം ചെയ്യുന്നതിനൊടുവിൽ പോലീസ് കൊലയാളിയെ കണ്ടെത്തി. ഇതിൽ ആരാണ് ആ കൊലയാളി? ഉത്തരം പറയുവാൻ നിങ്ങൾക്ക് 10 സെക്കൻഡ് സമയമുണ്ട്. നിങ്ങളുടെ ഉത്തരങ്ങൾ താഴെയുള്ള കമന്റ് ബോക്സിൽ 6 എന്ന് ടൈപ്പ് ചെയ്തിട്ട് രേഖപ്പെടുത്തു. Thank you.
കണ്ടെത്തിയോ ശരിയായ ഉത്തരം കണ്ടെത്തിയ എല്ലാ കൂട്ടുകാർക്കും അഭിനന്ദനങ്ങൾ. മൂന്നാമത്തെയാളാണ് കൊലയാളി. കാരണം അവളുടെ ട്രോളിയുടെ അടുത്തായി ഒരു കൈ നമുക്ക് കാണുവാൻ കഴിയും. ഓക്കെ ഗൈസ്, ഇന്നത്തെ വീഡിയോ പൂർണ്ണമാകുന്നു. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായ ലൈക്ക് ചെയ്യും, നിങ്ങളുടെ കൂട്ടുകാർക്ക് ഷെയർ ചെയ്യൂ. ഈ ചാനൽ നിങ്ങൾ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്തില്ല എങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യൂ. ദിവസവുമുള്ള അപ്ഡേറ്റുകൾക്കായി ബെല്ലൈക്കൺ പ്രസ് ചെയ്യൂ.